രാത്രി കഴിക്കാനായിട്ട് നല്ല അടിപൊളി മുട്ടച്ചോറ് ഉണ്ടാക്കിയാലോ? എന്റെ ചാനൽ ആദ്യമായിട്ടാ കാണണമെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ആദ്യം തന്നെ ഒരു പാൻ എടുത്തു വെച്ച് എണ്ണ ചൂടാക്കി കടുക് പൊട്ടിച്ച് കറിവേപ്പില ഇട്ട് കൊടുത്ത് ശേഷം പച്ചമുളകും ഒരു സവോളയും കൂടി ഇട്ട് നന്നായി വഴറ്റി കൊടുക്കാം. വഴന്നു വന്നു കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് പൊടികൾ ചേർക്കാം. ആദ്യം ഒരു സ്പൂണ് മുളക് പൊടി, 1/2 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, ശേഷം പാകത്തിന് ഉപ്പ്. പൊടികളുടെ പച്ചമണമൊക്കെ മാറി വരുമ്പോൾ ഒരു തക്കാളിയും കൂടി ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞ് നടുക്ക് ഇതേപോലെ ഒരു സ്പേസ് ഉണ്ടാക്കി അതിലേക്ക് 2 മുട്ട പൊട്ടിച്ചൊഴിച്ച് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. മുട്ടയ്ക്ക് വേണ്ടി വേണമെങ്കിൽ ലേശം ഉപ്പ് ചേർക്കാവുന്നതാണ്. അതിനുശേഷം മുട്ട നന്നായി യോജിപ്പിക്കുക. നമുക്ക് വേണ്ടത്ര ചോറെടുത്തിട്ട് വന്ന് അതിലേക്ക് കുറച്ചീശെ ഇട്ട് കൊടുത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കുക. അങ്ങനെ മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കാം. അപ്പോൾ അത്രേ ഉള്ളൂ, മുട്ടച്ചോറ് റെഡി.